ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്ളോഗും കുക്കിങ്ങും ഒന്നും ആയിട്ടല്ല, എൻ്റെ ഒരു ചെറിയ ഫ്രിഡ്ജ് ടൂറുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്താലും മാത്രമേ എൻ്റെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫ്രീസർ സെക്ഷൻ കാണിച്ചു തരാം. ഇതിപ്പം കുറച്ച് തേങ്ങ ബാക്കിയുള്ളത് ഞാനൊരു ബൗളിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് ഫ്രോസൺ സ്വീറ്റ് കോൺ ആണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എന്താ പറയുക, എൻ്റെ ഫ്രിഡ്ജ് എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നതും. അങ്ങനെ മൊത്തത്തിൽ സെറ്റാക്കി വെച്ചിട്ട് എടുത്ത വീഡിയോ ഒന്നല്ല. എൻ്റെ ഫ്രിഡ്ജ് എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ എടുത്തിട്ട് ഷെയർ ആക്കുന്നതും. പിന്നെ ഫ്രീസറിലുള്ളത് ചിക്കനും ഫിഷും അങ്ങനെയൊക്കെയാണ്. അടുത്തതായിട്ട് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഈ ഒരു സെക്ഷനിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ ഒരു പാക്കറ്റ് പാല്, പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഉള്ളത് ബട്ടർ. ഇതേപോലെയൊക്കെ ഞാൻ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ കുക്ക് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ അങ്ങ് മൂഡ് ഔട്ടായി പോവും. ഇതിപ്പോൾ നമ്മളെ ചീസാണ് കേട്ടോ. ഇതിൻ്റെ പാക്കറ്റ് സബു ചോക്ലേറ്റാന്ന് വിചാരിച്ചിട്ട് അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞ്. അപ്പം ഞാൻ ഇതേപോലൊരു ബൗളിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളെല്ലാവരും യൂസ് ആക്കുന്നത് തന്നെ ചീസ്. പിന്നെ ഇത് കുറച്ച് ബാക്കിയുള്ള ബട്ടറാണ് കേട്ടോ. പിന്നെ ഹർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ട്. പിന്നെ പീനട്ട് ബട്ടർ. സബുവിൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു പീനട്ട് ബട്ടർ. ബ്രെഡിലൊക്കെ ഞാൻ സ്പ്രെഡ് ചെയ്തിട്ട് സ്കൂളിൽ പോകുന്ന ടൈമിൽ അങ്ങനെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കലുണ്ട്. ഇതിപ്പം നാടൻ തേനാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് അങ്ങനെയൊക്കെയാണുള്ളത്. ഈ ഒരു ചോക്ലേറ്റ് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് കുറച്ച് ബാക്കിയുള്ള മിൽക്ക് മെയ്ഡും കൂടിയുണ്ട്. ഇതിപ്പം ഈ ഒരു ടിന്ന് യൂസ് ചെയ്താലുള്ള പ്രോബ്ലം, നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നെ അടിച്ചു വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പം അതിപ്പം മുകൾ ഭാഗത്ത് ഞാനങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് യൂസാക്കി കഴിഞ്ഞാൽ പിന്നെ കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇതിപ്പം ഈ ഒരു കവറിങ് അല്ലാണ്ട് ഇതിൻ്റെ മേലെ ഭാഗം മൂടി വരുന്ന ടൈപ്പ് ടിന്നുണ്ട്. അപ്പം അത് നോക്കി എപ്പോൾ ഞാൻ നോക്കലുണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഇപ്രാവശ്യം എനിക്ക് കിട്ടിയിട്ട് ഞാനതങ്ങ് എടുത്തിട്ടുണ്ടായിന്. അതാകുമ്പം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിന്. അതാകുമ്പം നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കവർ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആ മൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ തിരിച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷനിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം താഴെ ഭാഗമാണ്. ഈ ഒരു ബോക്സിൽ ഓറഞ്ചാണ്. അതിൻ്റെയൊക്കെ എന്താ പറയുക, കവർ ചെയ്യുന്ന മൂടിയുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് എടുക്കാമെന്നുള്ളതുകൊണ്ട് ഞാനത് അങ്ങനെ കവർ ചെയ്യാണ്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ കുറച്ച് ബാലൻസ് ഉള്ള മല്ലിയിലാണ് ആ ഒരു ചെറിയ ബോക്സിൽ. പിന്നെ ഈ ഒരു ബോക്സിൽ ഞാൻ മല്ലിയിലയും പിന്നെ പുതിന ചപ്പും എല്ലാം ഈ ഒരു ബോക്സിലാണ് കേട്ടോ വെക്കൽ. ഇതിപ്പം ഞാൻ കുക്ക് ചെയ്യുന്ന ടൈമിലെടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു മല്ലിച്ചപ്പൊക്കെ ഞാൻ വേരോടെ തന്നെയാണ് കേട്ടോ വെക്കൽ. അങ്ങനെ വെക്കുന്ന ടൈമിൽ ഒരു 1 വീക്കിൽ കൂടുതലൊക്കെ വാടിപ്പോവാണ്ട് നിൽക്കുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ബോക്സാണ്. ഈ ഒരു ബോക്സിൽ ഞാൻ പച്ചമുളകാണ് കേട്ടോ ഇട്ട് വെക്കൽ.
ഇനിയിപ്പോൾ എന്താ ഇവിടെ ഉള്ളത് ഈ ഒരു ബോക്സൊക്കെയാണ്. ഇതിപ്പോൾ എന്താ കുറച്ച് വെളുത്തുള്ളിയാണ്. പിന്നെ ഇതാ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഈ ഒരു ബോക്സിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കൽ. ഇതിപ്പം കാഷ്യൂ നട്ട്സൊക്കെ തീരാനായിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബോക്സിൽ ക്യാരറ്റാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഈ ഒരു സെക്ഷനിൽ. അപ്പം ഞാൻ എടുത്തതൊക്കെ അങ്ങ് തിരിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ഈ ഒരു പാത്രത്തിൽ കറിവേപ്പിലയാണ്. കറിവേപ്പിലയൊക്കെ ഞാനിങ്ങനെ ഓരോ ഇതളായിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. എന്നാൽ വാടിപ്പോവാണ്ട് കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. കുറേ കാലം എന്ന് വെച്ചാൽ ഒരാഴ്ചയിൽ കൂടുതലെല്ലാം നമുക്ക് വാടിപ്പോവാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ എന്താ അടുത്തത് പാക്കറ്റ് ചപ്പാത്തിയാണ്. ഇതിപ്പോൾ നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ചപ്പാത്തിയാണ്. ഇതിനെ കൊണ്ട് ഞാൻ സ്നാക്സും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ അധികം ഇങ്ങനെ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയിട്ട് കുക്ക് ചെയ്തെടുക്കലാണ്. നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ഈ ഒരു ബോക്സിൽ വെള്ളമുന്തിരിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചെല്ലാം ഫ്രൂട്ട്സ് സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജബു സ്കൂളിൽ പോകുന്ന ടൈമിൽ അധികം ഞാൻ സ്നാക്സ് ഫ്രൂട്ട്സ് തന്നെയാണ് കേട്ടോ കൊടുക്കൽ. സ്കൂളിൽ പോയി അങ്ങനെ കഴിക്കുന്ന ടൈമിൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അവരെ ഹെൽത്തിനും നല്ലതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ബിസ്ക്കറ്റ് അതും ഇതൊന്നും കൊടുക്കയില്ല കേട്ടോ. അധികം ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ തന്നെയാണ് കൊടുക്കൽ. ഇനിയിപ്പോൾ എന്താ അടുത്തത് ഈ ഒരു ബൗളിൽ ബാക്കിയുള്ള തൈരാണ് ഇങ്ങനെ ബൗളിലെടുത്ത് വെച്ചിട്ടുള്ളത്. അടുത്തത് ഇതാ ഈ ഒരു ബൗളിൽ ബാക്കി വന്നിട്ടുള്ള ചോറാണ് കേട്ടോ. നമ്മൾ സാധാ ചോറില്ലേ, നമ്മൾ ദോശയും അങ്ങനെ അല്ലെ വെള്ളയപ്പവും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ ചോറ് മസ്റ്റാണല്ലോ. അപ്പോൾ ഇതും ഞാനിങ്ങനെ കുറച്ച് ബാക്കി വന്നത് എടുത്ത് വെക്കലുണ്ട്. പിന്നെന്താ ഈ ഒരു സെക്ഷനിൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ഇത് ലാസ്റ്റ് സെക്ഷനാണ്. ഈ ഒരു ബോക്സിൽ കുറച്ച് ബദാമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഡേറ്റ്സ്, ഈത്തപ്പഴമില്ലേ. പിന്നെ ഇതാ ഈ ഒരു ബോക്സിൽ കറുത്ത മുന്തിരിയാണ് കേട്ടോ. ഈ ഒരു കറുത്ത മുന്തിരി വാങ്ങി വെച്ചിട്ടുള്ളത് നമ്മൾ പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിക്കൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. സാധാരണ പൊതുവെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മൾ മുന്തിരി നല്ലോണം കഴുകി ക്ലീനാക്കി എന്താ പറയുക വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കൂലേ, അതേപോലെ എടുത്ത് തണിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ അതേപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കലാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ഒരു 3-4 ഒരു വലിയ സ്പൂണ് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ജ്യൂസ് അടിക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇതാ ഈ ഒരു കേക്ക് നമ്മൾ ആനിവേഴ്സറിക്ക് വാങ്ങിയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ആനിവേഴ്സറീൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പം ആനിവേഴ്സറീൻ്റെ പിറ്റേന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ബാക്കിയെല്ലാം ഇൻഷാ അല്ലാ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള സാധനങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ അവസാനമായിട്ട് ഈ ഒരു ബോക്സിൽ ഇങ്ങനെ ഞാനെല്ലാം ഇട്ടിട്ടാണ് വെക്കൽ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ കാലം നിൽക്കും കേട്ടോ, ഒന്നും കേടുകൂടാണ്ട്. തേങ്ങയും കാബേജും എല്ലാം ഞാനങ്ങനെ പാക്കറ്റിലിട്ട് വെക്കലാണ്. അങ്ങനെ പാക്കറ്റിലിട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ സാധനങ്ങളൊക്കെ എന്താ പറയുക വാടിപ്പോവാണ്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് ഇതാ തക്കാളിയെല്ലാം ഞാൻ ഇതേപോലെ ബോക്സിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വെക്കൽ. ആദ്യം ഞാൻ പാക്കറ്റിലേനും ഇട്ട് വെക്കലുണ്ടായിനി. അപ്പം എല്ലാം കൂടി മൊത്തത്തിൽ അങ്ങ് ഇട്ട് വെക്കുന്ന ടൈമിൽ അടിഭാഗത്തുള്ള തക്കാളിയൊക്കെ ഒരു ചീന പോലെ ആവും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാക്കറ്റ് മാറ്റിയിട്ട് ഇതേപോലെ ബോക്സിലാണ് ഇപ്പം ഇട്ട് വെക്കൽ.
കുറച്ചധികമൊക്കെ വാങ്ങി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബോക്സിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനിയിപ്പം എന്താ ഈ ഒരു ഡോറിൻ്റെ സൈഡിലായിട്ടുള്ള സാധനങ്ങളൊക്കെയാണിത്. ഇതിപ്പോൾ ഞാൻ ഓരോരോ സെക്ഷനായിട്ട് കാണിച്ചു തരാം. ഈ മേലെ ഭാഗത്തായിട്ട് എല്ലാവരും വെക്കുന്ന പോലെ തന്നെ ആ മുട്ട തന്നെയാണ് കേട്ടോ ഇപ്പോൾ അവിടെ വെക്കൽ. പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പിന്നെ ഉള്ളത് വാനില എസൻസ്. ഇത് ഫുഡ് കളറാണ് കേട്ടോ. ഞാൻ അധികമൊന്നും യൂസ് ആക്കലില്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം യൂസ് ആക്കുന്നതാണ് മന്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ. പിന്നെ ഇത് ചിക്കൻ സ്റ്റോക്കില്ലേ അതാണ്. പിന്നെ യൂസ് ചെയ്തിട്ട് കുറച്ച് ബാക്കിയുള്ള കസ്റ്റാർഡ് പൗഡർ. പിന്നെ ജെലാറ്റിനും കൂടി ഉണ്ട്. ഞാൻ ചൈന ഗ്രാസ് യൂസ് ചെയ്യലില്ല കേട്ടോ, അധികം ജെലാറ്റിൻ തന്നെയാണ് പുഡിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ. ഇനിയിപ്പോൾ ഈ ഒരു സെക്ഷനിൽ കെച്ചപ്പിൻ്റെ ബോട്ടിലുണ്ട്. പിന്നെ ഇത് നമ്മളെ കറുത്ത മുന്തിരിയില്ലേ അതാണ് കേട്ടോ, കഴിയാനായിട്ടുണ്ട്. പിന്നെ ഇത് ഓർഗാനോ, നമ്മൾ പിസ്സ ഉണ്ടാക്കുന്ന ടൈമിലും സാൻഡ്വിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ മെയിനായിട്ട് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇതേപോലെ മൂടി വരുന്ന ടൈപ്പിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടായിന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനങ്ങനെ ഒന്നെടുത്തതാണ്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മളത് പൊട്ടിച്ച് കഴിഞ്ഞാലും നമുക്കത് ഇതേപോലെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സേഫായിട്ട് സ്റ്റോർ ചെയ്യാം. അപ്പോൾ അത് കണ്ടിട്ട് അന്നേരം ഒന്നെടുത്തതാണ്. ഇതിപ്പം ഞാൻ ബാക്കി വന്നിട്ടുള്ള തക്കാളിയാ നമ്മൾ കട്ട് ചെയ്തിട്ട് ബാക്കിയായിട്ടുണ്ടാവുമല്ലോ, തക്കാളി ഉള്ളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഇട്ട് വെക്കുന്ന ബോക്സാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ അങ്ങനെ സൈഡിൽ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പം ലാസ്റ്റ് സെക്ഷനിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, ചില്ലി മയോണീസ് ഇല്ലേ അതാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഗ്രീൻ ചില്ലി സോസ്. നമ്മൾ എന്താ പറയുക, മക്രൂണിയും പിന്നെ പാസ്ത അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പം അധികം ഞാൻ യൂസ് ആക്കുന്നതാണ്. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷാണ് കേട്ടോ. നമ്മൾ രണ്ടാളുടെയും ഫേവറേറ്റ് ആണിത്. പിന്നെ ഓർഗാനോ ഉണ്ട്. ഇത് സാൻഡ്വിച്ച് ബ്രെഡാണ്, സാൻഡ്വിച്ച് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യുന്ന മയോണൈസാണ് കേട്ടോ. ഒരു ചില്ലി മയോണൈസ് ചേർത്ത് ആ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതും കഴിയാനായിട്ടുണ്ട്, കുറച്ചുള്ളതുകൊണ്ട് അങ്ങനെ അവിടെ ബാക്കി വെച്ചതാണ്. പിന്നെ എൻ്റെയും സബൂൻ്റെയും ഫേവറേറ്റ് ന്യൂട്ടല്ല. പിന്നെ ഇത് റെഡ് ചില്ലി സോസ്. എല്ലാം ഏകദേശം കഴിയാനായിട്ടുണ്ട്. പിന്നെ ഉള്ളത് സോയാ സോസ്. ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു പാർട്ടിലുള്ളത്. പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും സാധനങ്ങൾ കണ്ടിട്ട്. ഞാനിപ്പം യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ അധികം എല്ലാ സാധനങ്ങളും ഇതേപോലെ സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പം എന്തെങ്കിലും സാധനം ഇല്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മൂടേ പോകും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ എല്ലാ സാധനവും കുറച്ച് കുറച്ചായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഫ്രിഡ്ജിൽ മെയിനായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ കൂടുതൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്താലേ എൻ്റെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. പിന്നെ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസും റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ.